ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 138-ാമത് ജന്മദിന സമ്മേളനം തൊടുപുഴയിൽ നടന്നു. ഇടുക്കി ഡിസിസി ആഭിമുഖ്യത്തിൽ ഷെറോൺ കൾച്ചറൽ സെന്ററിലാണ് ആഘോഷം നടന്നത്. ഡിസിസി പ്രസിഡന്റ് സിപി മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 138-ാമത് ജയന്തി രാജ്യവ്യാപകമായി ആഘോഷിച്ചു. ഇടുക്കി ഡിസിസിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഷെറോൺ കൾച്ചറൽ സെന്ററിൽ ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു പതാക ഉയർത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് ജന്മദിന സമ്മേളനം നടന്നു. ജന്മദിന കേക്ക് മുറിച്ചാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു ചടങ്ങിൽ അധ്യക്ഷനായി. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം സി ദിലീപ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറി റോയ് കെ പൗലോസ്, എൻ ഐ ബെന്നി, ജാഫർ ഖാൻ മുഹമ്മദ്, നിഷ സോമൻ, ചാർലി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കാനുള്ള പ്രചോദനം നൽകിയത് എന്ന് നാം മറന്നുപോകരുത്. ബ്രിട്ടീഷുകാരനായ ഒരാൾ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തുവാൻ വേണ്ടി ഇന്ത്യൻ ജനതയെ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആത്മാർത്ഥതയുടെ സത്യസന്ധതയുടെ കാഴ്ചപ്പാടിന്റെ ഒരു ഭാഗം, ഒരു ഹ്യൂമൻ റൈറ്റ്, അതിൽ നിന്നുകൊണ്ട് മാനുഷിക മൂല്യങ്ങളെ കാണാൻ കഴിയുക, അത് പഠിപ്പിച്ച ഒരു മഹാനായിരുന്നു എഒഷോ. നാഷണൽ പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇന്ത്യക്ക് വേണമെന്ന് അദ്ദേഹം പറഞ്ഞു, അത് ജനങ്ങളെ പഠിപ്പിച്ചു. പക്ഷേ രംഗത്തൊന്നും അദ്ദേഹം വന്നില്ല. പിൻവാതിലിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇന്ത്യയെ സജ്ജമാക്കുകയായിരുന്നു. ഒരുപക്ഷേ നാഷണൽ നമ്മൾ കാണുന്ന രാഷ്ട്ര പിതാവ് നമ്മൾ അവഹാരിക്കുകയാണെങ്കിൽ ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് എഒഷോയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം രംഗത്ത് വന്നില്ലായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആശയമായിരുന്നു വിദ്യാഭ്യാസം തുറന്ന വിദ്യാർത്ഥികളിലേക്കും വിദ്യാഭ്യസിച്ച് പുറത്തിറങ്ങുന്ന കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്നുമൊക്കെ ഇറങ്ങുന്ന വിദ്യാർത്ഥികളെ ഈ രംഗത്തേക്ക് സ്വാധീനിച്ചത് എന്ന് പ്രത്യേകം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1885-72 പ്രവർത്തകർ ഒത്തുചേർന്ന ഒരു സമ്മേളനം, അതിൽ സാമൂഹ്യ പ്രവർത്തകരുണ്ടായിരുന്നു, അതിൽ സാംസ്കാരിക നാദ നായകന്മാരുണ്ടായിരുന്നു, അഭിഭാഷകരുണ്ടായിരുന്നു, പത്രപ്രവർത്തകരുണ്ടായിരുന്നു.